കേരള ആരോഗ്യ സർവകലാശാല നോർത്ത് സോൺ കലോത്സവത്തിന് കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിൽ തുടക്കമായി. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA മുഹമ്മദ് റിയാസ് കലോത്സവം ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യ എന്ന പേരിലാണ് കലോത്സവം. കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആതിഥ്യമരുളുന്ന കേരള ആരോഗ്യ സർവകലാശാല നോർത്ത് സോൺ കലോത്സവം ഇന്ത്യ ആർട്ട് ഫെസ്റ്റിവലിൻ്റെ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുകയാണ്. ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആതിഥ്യമരുളുന്ന ഈ കലോത്സവത്തിൻ്റെ പ്രത്യേകത എനിക്ക് തോന്നുന്നു ഇതിൻ്റെ പേരാണ്. സർവകലാശാലകൾ കലോത്സവങ്ങൾ ആരംഭിച്ചതിന് ശേഷം ഇന്ത്യ എന്ന പേരിൽ ഒരു കലോത്സവം സംഘടിപ്പിക്കുന്നത് എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും. ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ കീഴിലാണ് സർവകലാശാലകളൊക്കെ തന്നെ പ്രവർത്തിക്കുന്നത്. സർവകലാശാല യൂണിയൻ കലോത്സവങ്ങളും അങ്ങനെയൊക്കെയാണ് നടന്നത്. പക്ഷെ അന്നൊന്നുമില്ലാതെ ഇന്നത്തെ കാലത്ത് ഇന്ത്യ എന്ന പേര് എന്തുകൊണ്ടൊരു കലോത്സവത്തിന് ഇവിടെ കൊണ്ടുവന്നു എന്നുള്ളത് നമ്മൾ പൊതുവെ പരിശോധിക്കണം. അവിടെയാണ് ഇന്ത്യ എന്ന പേര് തന്നെ വലിയ അപകടകരമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആ പേര് മാറ്റാൻ വേണ്ടി പോകുന്നു എന്നുള്ള വളരെ പ്രയാസകരമായ ഒരു സാഹചര്യം നിലനിൽക്കുന്നു. എൻ്റെ പേര് നിങ്ങളുടെ പേര് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വിളിച്ചു പറയുക, നാളെ മുതൽ ഈ പേരിലല്ല നിങ്ങൾ അറിയപ്പെടുക, നാളെ മുതൽ റിയാസ് അല്ലെങ്കിൽ വിജിൻ എന്ന പേര് മാറ്റി ഇന്ന പേരാണ് വെക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തർക്കും അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്ന മാനസികമായ സംഘർഷം ചെറുതാണോ? അതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ ഒരടി മുകളിലാണ് ഒരു രാജ്യത്തിൻ്റെ പേര് പെട്ടെന്ന് എടുത്തു മാറ്റാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ അത് എത്രത്തോളം മാനസിക സംഘർഷം നമ്മളിൽ ഉണ്ടാക്കുന്നു എന്നുള്ളത് നമ്മൾ പൊതുവെ പരിശോധിക്കേണ്ടത്.